ഹലോ എല്ലാവർക്കും രമ്യാസ് കാസലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ബോട്ടിൽ ആർട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു ചെറിയ ഗ്ലാസ് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളിവിടെ ജ്യൂസൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഗ്ലാസ് ബോട്ടിലാണ്. ഇനി നമുക്ക് ഇതിനൊരു ബേസ് കോട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിന്ന് ജെസ്സോ യൂസ് ചെയ്തിട്ടാണ് ബേസ് കോട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഹോം മെയ്ഡ് ജെസ്സോ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് നമ്മൾ ടാൽക്കം പൗഡർ, നമ്മൾ ഫേസിലൊക്കെ ഇടുന്ന പൗഡറല്ലേ അത്, അതായത് ഈ ഒരു ടാൽക്കം പൗഡർ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് എടുക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ഈ ബോട്ടിൽ ചെറുതായതുകൊണ്ടാണ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ എടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ വലിയ ബോട്ടിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒന്നര മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരേക്കും യൂസ് ചെയ്യാം. നമുക്ക് എത്രത്തോളം കളർ ആവശ്യമുണ്ടോ അതിനനുസരിച്ചാണ് പൗഡറും വേണ്ടത്. ഇപ്പോൾ നമ്മളിത് എടുത്തതിന് ശേഷം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ പൗഡർ. ഇനി നമ്മളിതിൽ ഫെവിക്രിലിൻ്റെ അക്രിലിക് കളേഴ്സിൽ ബ്ലാക്ക് ഷെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മളൊരു മൂന്ന് ഡ്രോപ്പാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ജെസ്സോ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് കളേഴ്സ് ലാഭിക്കാം എന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ അതായത് ചെറിയ ബോട്ടിലല്ലേ നമുക്ക് കളേഴ്സ് കിട്ടുന്നത്, അപ്പോൾ നമുക്കത് കുറച്ച് ലാഭിക്കാനും പറ്റും. ഇനി നമ്മൾ ഫെവിക്കോളാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. അര ടേബിൾ സ്പൂണോളം ഫെവിക്കോൾ ആഡ് ചെയ്യുന്നു. ഇനി ഇതിലേക്ക് രണ്ട് ഡ്രോപ്പ് വെള്ളം, രണ്ടോ മൂന്നോ തുള്ളി വെള്ളം നമുക്ക് ആഡ് ചെയ്യാം. മാക്സിമം മൂന്ന് ഡ്രോപ്പേ ആഡ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര തിന്നായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാവും. നമുക്ക് നല്ല തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടുന്നത്. അപ്പോൾ നമ്മൾ ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതൊരു ബ്രഷിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. നിങ്ങളൊരു സ്പൂൺ വെച്ചിട്ട് ചെയ്യാൻ നോക്കുക, കാരണം ഇതിൽ ബബിൾസ് വരാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്യുമ്പോൾ എനിക്ക് ബബിൾസ് എടുക്കാനായിട്ട് കുറച്ച് ടൈം എടുത്തു. അപ്പോൾ സ്പൂൺ ആണെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് ഫാസ്റ്റായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളുടെ ജെസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ട് ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബോട്ടിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലൊരു സ്പഞ്ച് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിതൊരു ഒറ്റൊരു കോട്ടേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് ഫീൽ ആയത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അക്രിലിക് കളേഴ്സ് യൂസ് ചെയ്യുമ്പം അതങ്ങനെ ഒട്ടത്തില്ല കേട്ടോ. ഇത് നമ്മൾ ഫെവിക്കോൾ ആഡ് ചെയ്തത് കൊണ്ടാണെന്നാണ് തോന്നുന്നത്. ഇങ്ങനെ സ്പഞ്ച് പ്രസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് അതിൽ ഒട്ടുന്ന ഒരു ഫീലുണ്ട്. അതുകൊണ്ട് ഫാസ്റ്റായിട്ട് നമ്മൾ മൂവ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ബോട്ടിൽ മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഉണങ്ങി കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പണി നോക്കാം. ഇനി നമുക്കിതുപോലൊരു ഫോം ഷീറ്റ് വേണം. ഞാൻ റെഡും എടുത്തിട്ടുണ്ട്, സിൽവറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഹാർട്ട് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഹാർട്ട് വരയ്ക്കുമ്പം എല്ലാവർക്കും ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടിയെന്ന് വരത്തില്ല. അങ്ങനെയുള്ളവർ ഇതുപോലെ ഒരു ലൈൻ വരച്ചതിന് ശേഷം ഹാർട്ട് വരച്ചെടുക്കുക കേട്ടോ. അപ്പം നമുക്ക് രണ്ട് ഭാഗത്തെയും ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടും. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സിൽവറും റെഡും ഒക്കെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫെവിക്കോൾ യൂസ് ചെയ്ത് തന്നെ ഈ ബോട്ടിലേക്ക് ഇത് കറക്റ്റായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് സ്റ്റിക്ക് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ കുറച്ച് നേരം ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് പിടിക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ആ സൈഡൊക്കെ നന്നായിട്ട് ഒട്ടി കിട്ടത്തില്ല, അവിടെ എവിടെയൊക്കെ ഒന്ന് പൊങ്ങിയിരിക്കും. അതുകൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് എന്നിട്ട് വിട്ടു കൊടുക്കുക. ഒരു രണ്ട് സെക്കൻഡ് നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കുക, നന്നായിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കണം. ഇതുപോലെ നമ്മൾ എല്ലാ ഹാർട്ട്സും സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ജെസ്സോ നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു മാറ്റ് ഫിനിഷാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ കൈകൊണ്ട് ഹോൾഡ് ചെയ്യുമ്പോഴൊക്കെ നല്ല എന്താ നമുക്ക് പിടിക്കാൻ തന്നെ ഒരു ഇഷ്ടം തോന്നുന്നുണ്ട്, അത്ര ഭംഗിയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലൊരു പെൻസിൽ, ഈ പെൻസിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് അപ്സരയുടെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ജെസ്സോയുടെ മേലെ നല്ല അടിപൊളിയായിട്ട് എഴുതാൻ പറ്റുന്നുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, കാരണം ഞാൻ അക്രിലിക് കളേഴ്സ് മാത്രം അപ്ലൈ ചെയ്തിട്ട് ഈ ഒരു പെൻസിൽ വെച്ച് എഴുതി കൊടുത്തപ്പോൾ അത് ക്ലിയറായിട്ട് വന്നില്ല കേട്ടോ. പക്ഷേ ജെസ്സോ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ എഴുതി എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇത് എഴുതിയതിന് ശേഷം ഇനി ഇതിൽ മേലെ കൂടെ പെയിൻറ് വെച്ചിട്ട് തന്നെ ഔട്ട്ലൈൻ കൊടുക്കുന്നുണ്ട്. അതായത് വാലന്റൈൻസ് ഡേക്ക് സ്യൂട്ടബിൾ ആവുന്ന കുറച്ച് വേർഡ്സ്, അതായത് ലവ്, ലൈക്ക്, കെയർ, ക്രേസി, ഹോപ്പ്, ഹാപ്പി, ട്രസ്റ്റ്, അങ്ങനെ കുറച്ച് വേർഡ്സ് ഞാനിതിൽ കുറച്ച് അട്രാക്റ്റീവ് ആയിട്ടുള്ള വേർഡ്സ് നമ്മളിതിൽ കൊടുത്തേക്കുകയാണ്.
അപ്പോൾ ഈ ബോട്ടിലിൻ്റെ ഈ ഒരു മാറ്റ് ഫിനിഷ് വേണ്ടാന്നുള്ളവർക്ക് വാർണിഷ് അപ്ലൈ ചെയ്തിട്ട് അത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഞാനിത് ഒന്നുകൂടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 3D ഔട്ട്ലൈനർ എടുത്തിട്ടുണ്ട്. ഇത് ഗ്ലിറ്ററിങ് ഷെയ്ഡാണ് കേട്ടോ, റെഡും സിൽവറും തന്നെയാണ് എടുത്തേക്കുന്നത്. ഇത് യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതിൽ ഇതേപോലെ കുറച്ച് ഡോട്ട്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇതുപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ എനിക്ക് അയയ്ക്കുക. ആദ്യമായിട്ട് നമ്മളുടെ ചാനലിൽ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അപ്പോഴേ ഞാൻ അടുത്ത വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻസ് വരും. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.